maybe one other person in the world, my mother knows her better than me. Okay, ഈ ലോകത്ത് എൻ്റെ അമ്മയ്ക്ക് എന്നെക്കാളും നന്നായി അറിയാവുന്ന മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ സഹോദരിയാണ്. So I can tell you that she's going to be an excellent member of parliament for wayanad. എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും, നിങ്ങളുടെ ഏറ്റവും മികച്ച ഒരു പാർലമെന്റ് ജനപ്രതിനിധി ആയിരിക്കും എൻ്റെ സഹോദരി എന്ന് പറയാൻ സാധിക്കും. Before she came to Wayanad, I told her, listen, you don't understand where you are going right now. ഞാൻ എൻ്റെ സഹോദരി വയനാട്ടിൽ വരുന്നതിന് മുമ്പ് ഞാൻ സഹോദരിയോട് പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇപ്പൊ മനസ്സിലായിട്ടില്ല നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. You don't know the place where you're going. ഏത് സ്ഥലത്തേക്കാണോ പോകുന്നത് ആ സ്ഥലം നിനക്ക് അറിയില്ല എന്ന് ഞാൻ എൻ്റെ സഹോദരിയോട് പറഞ്ഞു. You don't know the people you're going to see. നിങ്ങളെ കാണാൻ പോകുന്ന ആളുകളെ നിങ്ങൾക്ക് അറിയില്ല എന്ന് ഞാൻ എൻ്റെ സഹോദരിയോട് പറഞ്ഞു. And I told her also, you please understand that when you go to fight the election campaign, you will find that it will be the most enjoyable thing you've done. ഞാൻ അത് മാത്രമല്ല എൻ്റെ സഹോദരിയോട് പറഞ്ഞു, തെരഞ്ഞെടുപ്പിന് നിന്ന് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ പോകുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും ആസ്വദിക്കുന്ന സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും അത് എന്ന് ഞാൻ പറഞ്ഞു. It will not be like a regular election campaign. It will be something completely different. സാധാരണ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം പോലെ ആയിരിക്കില്ല ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം. തീർത്തും വ്യത്യസ്തമായ ഒരു പ്രചരണമായിരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. You will feel like you are going to your mother's house or to your brother's house. I told her that. ഇവിടെ വരുമ്പോൾ ഞാൻ എൻ്റെ അഞ്ചത്തിയോട് പറഞ്ഞു, നിനക്ക് തോന്നാൻ പോകുന്നത് അങ്ങോട്ട് പോകുമ്പോൾ അമ്മയുടെ വീട്ടിൽ പോകുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ സഹോദരന്റെ വീട്ടിൽ പോകുന്ന പോലെ തോന്നും. Meaning this is not a political mission that you are going on. ഇപ്പൊ അവിടെ ചെയ്യുന്നത്, നീ അവിടെ പോകുന്നത് ഒരു രാഷ്ട്രീയ ദൗത്യവുമായിട്ടല്ല എന്നാണ് ഞാൻ എൻ്റെ സഹോദരിയോട് പറഞ്ഞത്. You are going to meet your family. നീ എൻ്റെ സഹോദരി അവിടേക്ക് പോകുന്നത് സ്വന്തം കുടുംബം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്നാണ് ഞാൻ എൻ്റെ സഹോദരിയോട് പറഞ്ഞത്. And she understood that the moment I said it. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ സഹോദരിക്ക് അത് മനസ്സിലായി. That's why in the speech she said, I have never fought an election campaign like this. അതുകൊണ്ടാണ് പ്രസംഗത്തിൽ എൻ്റെ സഹോദരി പറഞ്ഞത്, ഇതുപോലത്തെ ഉള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. She's fought many campaigns, huh? പല പ്രചരണത്തിന് എൻ്റെ സഹോദരി പോയിട്ടുണ്ട്. She's fought for my father, for my mother, for me. എൻ്റെ അച്ഛന് വേണ്ടി, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ഒരുപാട് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. I think since 1998 she has been campaigning. 1989 മുതൽ എൻ്റെ സഹോദരി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്. So how many years is that? 40 years? For 35 years she's been campaigning, but she's never been the MP. 35 വർഷങ്ങളായി എൻ്റെ സഹോദരി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്, പക്ഷേ ഇതുവരെ പാർലമെന്റിലെ ഒരു ജനപ്രതിനിധി ആയിട്ടില്ല. Most people they campaign 2 or 3 times, they say I want to be the MP. കൂടുതൽ ആളുകൾ എന്താ ചെയ്യുന്നത്, 2 or 3 പ്രാവശ്യം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ട് പറയും എനിക്ക് MP ആവണം, പാർലമെന്റ് അംഗമാവണം. So I'm confident that your main issues, medical college, night traffic ban, these main issues of yours, man-animal conflict, she's the most sensitive person to understand them and to work with you on them. നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, നിങ്ങളുടെ മെഡിക്കൽ കോളേജ്, മനുഷ്യ വന്യജീവി സംഘർഷം, അതുപോലെ രാത്രി യാത്രാ നിരോധനം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഏറ്റവും വികാരത്തോടു കൂടി മനസ്സിലാക്കാനും പരിഹരിക്കാൻ പറ്റുന്ന ആളാണ് എൻ്റെ സഹോദരി എന്ന് എനിക്ക് ഉറപ്പുണ്ട്. And of course I've already said to you that Wayanad is the only constituency, not only in India but in anywhere in the world, that has 2 members of parliament. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വയനാട് എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമല്ല ലോകസ്നേഹം നൽകിയിട്ടുണ്ട്. Everywhere I have been, to every household, on the streets, every single place I have been, you have received me with love, with affection. You have treated me like a daughter, like a sister, like a mother. And I am really deeply grateful to you for this. ഞാൻ എവിടെ പോകുമ്പോഴും, അത് റോഡ് അരികിലാകട്ടെ വീട്ടിലാകട്ടെ, നിങ്ങൾ എനിക്ക് ഒരുപാട് സ്നേഹവും ഇഷ്ടവും നൽകിയിട്ടുണ്ട്. നിങ്ങൾ എന്നെ അമ്മയായി, സഹോദരിയായി, നിങ്ങളുടെ മകളായാണ് നിങ്ങൾ കാണുന്നത്. അതിന് നിങ്ങളോട് എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്. Every morning I start very early and I finish late at night, but I never feel tired because of the love you are giving me. എല്ലാ ദിവസവും ഞാൻ വളരെ നേരത്തെ രാവിലെ പ്രചരണം ആരംഭിക്കും.
ആരംഭിക്കും. തിരിച്ച് വീട്ടിലെത്തുന്നത് രാത്രി ഒരുപാട് വൈകിയാണ്. പക്ഷേ നിങ്ങൾ തരുന്ന സ്നേഹം കാരണം എനിക്ക് ഒരിക്കൽ പോലും ക്ഷീണം തോന്നിയിട്ടില്ല. So for me, it will be the greatest honor to represent you in Parliament. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുക എന്നത് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആദരവായി ഞാൻ കണക്കാക്കും. I have travelled across Wayanad constituency. I've been this side, down the lower side, upper side, all sides of the constituency. ഞാൻ വയനാട് പാർലമെന്റ് മണ്ഡലം മുഴുവൻ യാത്ര ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്ത്, മുകളിൽ, അങ്ങനെ എല്ലാ ഭാഗത്തും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. And I have tried to understand from all of you what your problems are. I have met farmers, banana farmers, rubber farmers, homestay owners, owners of small businesses like the ones I see here, shopkeepers. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കർഷകരെ കണ്ടു, വാഴ കൃഷി നടത്തുന്നവരെ കണ്ടു, റബ്ബർ കൃഷി നടത്തുന്നവരെ കണ്ടു, ഹോം സ്റ്റേ നടത്തുന്നവരെ കണ്ടു, അതുപോലെ ഇതുപോലെയുള്ള പല ചെറുകിട കച്ചവടക്കാരെയും ഞാൻ കണ്ടു. I have met young women trying to make a life for themselves, young men educated looking for employment opportunities. സ്വന്തം ജീവനോപാധിയുമായി മുൻപോട്ട് പോകുന്ന ചെറുപ്പക്കാരായ സ്ത്രീകളെ ഞാൻ കണ്ടു, ചെറുപ്പക്കാരായ വിദ്യാസമ്പന്നരായ ആൺകുട്ടികളെ ഞാൻ കണ്ടു. Young soccer players playing with great motivation. വളരെയധികം ഊർജ്ജത്തോടുകൂടി പ്രചോദനത്തോടുകൂടി കളിക്കുന്ന ചെറുപ്പക്കാരായ ഫുട്ബോൾ കളിക്കാരെ ഞാൻ കണ്ടു. And every single person I have met has inspired me in some way or other. ഇവിടെ